Matupal channel name Churchill Pangata Bell, Yanukari and Paragunda, Parapo and Natural Anglum Parisi Gundai. He Arva Tanjan air, Pagadia, Kurayan Bogunu Yenum, LDF in the mayor than a window Matigarta, very much regarded the Samantha Chiparagundai. In the Terrenapo, Arva Tanjum article lead the BJP, Mupatinali article Jacun, the Churigun Ristri Legun. Ah, Mupatinali article BJP, Jacan, I carry the Congress in the water, Padinali article, Kurtima, young and a poll chase of the Gundar. Ah, Padinali article Buburi Bakshum. Indian Union Muslim League at Akamula, UDF like Karaga Shila, Pindil and Nukutikon, the Contas March, the Watergram, Illa in the Wingil, Ethan and the Nagasavil, BJP, Avrata Vardigal, Jacan, the Yuma, and the Iriva I Churin. Either Lamdan, Contas and BJP in the Mulla, Abishu the Kutaka, either Pudia Sambavala, Contas and League and BJP in the Mulla Titula, Bepur, Vadagara model, Namada Mumbilundu, Avada the Ningotula, the Revati Karin, Indian Araparino, Shikaji Mara than a death and the Admakatil Tunde, Karanaga and Jivichir in the Galata Turtle. Ah, Tertal Narthi to La Changatung, Garing Alam, Astria, my young and materialist, say a potu and all the Apollo. If there was a little, if there is a channel, Churchill upon the Marinal Times, no one day, Arnab Goswami, the Lam, the Nevasa, the Ladeh, Narthi to La Yadate, Jewel and Eru Sarvagala Shalema, Bendapatakatan, Undai Garietil, Valerate, Titarana, Janagamaya, Vartakalakatane, other than a Valer edited diet to La, forged diet to La, clipping or Balangani Yoga, Pinir Administration. E Times Now channel Nathaniana, Unbadai and Veda Pedasic Shadakam with the Capital in the Matravala, Chilagari and our Vaichula, Panga, Nulla, Kendra, the Nathigar Tula, E government in party, and Balla, the other hypon Algana, and whatever not the Russian. Yes, when Yan is in the Sangatia, the Chodin Jelam carrying Ravala, Vasavatil, BJ Piki, Kerala till Yabudangilum, our Kavita, the Varanaval, Uman Jandu, a Wakil, and Udriki, and Arivikarel, and Yamasaba, Ubatar and Pindagalata. If it UDF and BJP in the Milan Malsaram and the Lady. Master of UDF and the Milan Malsaram. Nerete, Suji Pitcher the Bole, Ningal Padea Party Allah, Ningal Ipol Adigolan Tayar Allah, E. Munanigal in the Noka, Vidinavaran Glavare, Ara Lengil, Pududa, Arangel Mundagil Avare, Oka Ningal Pudia Thunderangal Swigger Chubino to Bogayana, Adagunda, the Ipanerte, Doctor Sambat Jundi Kati the Bole, Congress Sumaita Jila Edata, Adjusted Nundaki. UDF filled the Neula Chilla, Particle, Votical, Kurachugunda, Tadesha Soyember, Stavangal, Ningal, Votundaka, Sremicha, the Driven the Vertonarno, and Adagan Chundi Katan of the Pole. Ipola, Chilla, Pudia, Ternedepa Tandrangal, Ningal Prayoik in the Kandaran, Samuha Madia Mangalil, Chilla, Podu Nilabadigal, Podu, Samuatin the Bagamai, Kanana, Chilla Allegal, BJP or Opamana in Prajidi Picha, Chilla Vartakalamal Kandalo. ഇത്തരത്തിലെ ഒക്കെയുള്ള പുതിയ തന്ത്രങ്ങളിലൂടെ നിങ്ങൾ ഏത് വിധേനയും അധികാരത്തിലേക്ക് ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് കിട്ടുമോ എന്ന് നോക്കുക തന്നെയാണോ നേരത്തെ അങ്ങ് തുറന്നു പറഞ്ഞതുപോലെ ആര് വന്നാലും ഞങ്ങൾ കൂടെ ചേർത്ത് നോക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെയുള്ള ചില അടവുകൾ നിങ്ങൾ പ്രയോഗിച്ചു തുടങ്ങുകയാണോ ഇവിടെ Social media is something that all of BJP social media official account on Facebook account under BJP Kerala. Our BJP Kerala in the Parayana official Facebook account in Varuna and Matra and Yangal Paradi Parayana. E. Rajat, E. Rajat, Alagal Mundaki, Facebook account in Varuna Kalinga Paradi Parayana, BJP Baja Sarala. BJP സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പൂർണ്ണമായും ഞങ്ങളോട് സഹകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള അവരുടെ സമ്മതത്തോടുകൂടിയുള്ള കാര്യങ്ങൾ ബിജെപി കേരളം എന്നുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രസിദ്ധീകരിക്കാറുള്ളൂ അതുകൊണ്ട് മറ്റാരും പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല ഒരുപക്ഷെ ഞങ്ങളെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ എതിരാളികൾ പോലും ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ചിലപ്പോൾ ടാഗ് ചെയ്യുക അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട് പിന്നെ കോൺഗ്രസ് അടുപ്പത്തിന്റെ കാര്യത്തെ കുറിച്ച് ശ്രീമന്ത് സമ്പത്തേക്ക് സുഹൃത്ത് പറഞ്ഞത് അദ്ദേഹം ഈ കോൺഗ്രസുമായിട്ടുള്ള ഇപ്പോഴും അടുത്ത കാലത്ത് ചങ്ങാത്ത മറന്നുപോയി തോന്നുന്നു പശ്ചിമബംഗാളിലെ പിന്നെ രണ്ട് അതുകൊണ്ട് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കിയത് എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ബി ജെ പി അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല രണ്ട് കേസ് പിൻവലിപ്പിച്ചത് കഴിഞ്ഞ ഈ UDF ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു ഞാൻ ഡൽഹി വിളിച്ചു പറയുന്നു ഏറ്റവും കൂടുതൽ കേസ് പിൻവലിച്ചു കൊടുത്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാണ്
ഞങ്ങൾ പ്രതിയായിട്ടുള്ള ഒന്നോ രണ്ടോ കേസുകൾ പിൻവലിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ ഇവിടുത്തെ പൗരന്മാരാണല്ലോ, ഞങ്ങളാരും ഞങ്ങൾ ടാക്സ് കൊടുത്തിട്ടാണല്ലോ ജീവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം, അതേപോലെയുള്ള ആനുകൂല്യം നേടാനുള്ള കിട്ടാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്. ഭരണഘടന അനുസരിച്ച് ഒരു ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട അവകാശം ഞങ്ങൾക്കുമുണ്ട്. അതായത് പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണുന്നത് പോലെ അല്ല ബി ജെ പിയെ ഞങ്ങൾ കാണുന്നത് എന്ന് പി എം സുരേഷ് ബാബുവിനെ പോലുള്ളവർ ഈ ചർച്ചയിൽ പറഞ്ഞത് താങ്കൾ കേട്ടതാണ്. അവർ പറഞ്ഞത് അങ്ങനെ വിശ്വസിക്കേണ്ടതില്ല, സി പി എമ്മിനെ കാണുന്നത് പോലെ തന്നെയാണ് ബി ജെ പിയെയും കാണുന്നത് എന്നുള്ളത് ഇപ്പോ താങ്കൾ തുറന്ന് സമ്മതിക്കുകയാണ്. ഞാൻ പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ല, ഈ ഗവൺമെന്റിന്റെ കോൺഗ്രസ് അല്ല പിൻവലിക്കുന്നത്, കേസ് ഗവൺമെന്റാണ്. ഗവൺമെന്റ് എൽ ഡി എഫിന്റെ കേസ് പിൻവലിച്ചിട്ടുണ്ട്, കൊടിയേരി ബാലകൃഷ്ണന്റെ കേസ് പിൻവലിച്ചിട്ടുണ്ട്, പിണറായി വിജയൻ പ്രതിയുടെ കേസ് പിൻവലിച്ചിട്ടുണ്ട്, കൊടിയേരിയുടെ മകന്റെ കേസ് പിൻവലിച്ചിട്ടുണ്ട്, ഇത് എത്ര കടകംപള്ളി സുരേന്ദ്രന്റെ പേരിലുള്ള കേസ് പിൻവലിച്ചിട്ടുണ്ട്, ഇതൊക്കെ എത്ര എത്ര കേസുകൾ പിൻവലിച്ചിട്ടുണ്ട്. ആ ഗവൺമെന്റ് ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഈ ഗവൺമെന്റ് ചെയ്ത കൈദികളുടെ പേരിൽ നിങ്ങൾ കുറ്റപ്പെടുത്തേണ്ടതില്ലല്ലോ. അത് എൽ ഡി എഫിന്റെ കേസ് പിൻവലിക്കുമ്പോൾ അത് മഹത്തരമായ ഒരു കർത്തവ്യ ബന്ധവും അത് ഒരു പ്രവൃത്തിയും അത് രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ ഭാഗമല്ല. ബി ജെ പിയുടെ ഒന്നോ രണ്ടോ കേസ് പ്രതിയായിട്ടുള്ള കേസുകൾ, ന്യായമായ കേസ് പിൻവലിപ്പിക്കുമ്പോൾ അത് രാഷ്ട്രീയ ശ്രീ പത്മകുമാർ ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പ് സി പി എമ്മിനുണ്ടെങ്കിൽ അത് അവർ മറുപടി പറയട്ടെ. പക്ഷേ നിങ്ങളിപ്പോൾ ഈ കാര്യം സമ്മതിക്കുമ്പോൾ കോൺഗ്രസ് ഉത്തരം പറയേണ്ട ഒരു കാര്യമുണ്ട്, അതിനു കൂടി ജെ ആർ പത്മകുമാർ ഉത്തരം പറയേണ്ടതുണ്ടോ എന്നതാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താം, നിങ്ങളുടെ ആളുകളുടെ കേസുകൾ പിൻവലിക്കാനുള്ള സമ്മർദ്ദം ഈ സർക്കാരിൽ നിങ്ങൾക്ക് ചെലുത്താം. പക്ഷെ കോൺഗ്രസ് ആ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നത് അവർ പറയേണ്ടതാണ്. പക്ഷെ അവർ പുറത്തേക്ക് പറയുന്നത് ഞങ്ങൾ സി പി എമ്മിനെയും മറ്റ് ഇടതുകക്ഷികളെയോ ഒക്കെ കാണുന്നത് പോലെ അല്ല ബി ജെ പിയെ കാണുന്നത്, അതിലെ സംഘപരിവാർ ശക്തികളെ കാണുന്നത്, അവരുടെ പേരിൽ എടുക്കുന്ന കേസുകളെ കാണുന്നത് എന്നുള്ളത് പറയുന്നത് അങ്ങ് പറയുന്ന വാക്കുകൾ കൂടി വച്ച് യോജിപ്പിച്ച് നോക്കുമ്പോൾ വിശ്വസനീയമായി കാണാൻ പറ്റുന്നതല്ല. ഈ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കേസ് പിൻവലിച്ചതുപോലെ തന്നെ എൽ ഡി എഫിന്റെ കാലത്തും എടുത്തിട്ടുള്ള രാഷ്ട്രീയ കേസുകൾ പിൻവലിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് നിഷേധിക്കാമോ? എൽ ഡി എഫും ബി ജെ പിക്കാർക്കെതിരായിട്ട് രാഷ്ട്രീയ വ്യാസങ്ങൾ എടുത്തിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ അന്നത്തെ മുഖ്യമന്ത്രിമാർക്ക് നിവേദനം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ ഭാഗമല്ല, ഒരു സാമൂഹിക നീതിയുടെ പ്രശ്നമാണ്, ഒരു രാഷ്ട്രീയ മര്യാദയുടെ പ്രശ്നമാണ്. രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ ബന്ധപ്പെടുത്തുന്നത് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെ സഹായിക്കുന്ന ഒരു നിലപാടും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഒരു കോൺഗ്രസിന്റെയും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്തുണയും സഹായമൊന്നും ഇല്ലാതെ തന്നെയാണ് കേരളത്തിൽ ജയിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് വരുവാനും മൂന്നാമതൊരു കക്ഷിയായി വളർന്നു വരാനും മൂന്നാമതൊരു സഖ്യമായി വളർന്നു വരാനും കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ പ്രവർത്തകര് നിരവധി പേര് ഈ ഇവിടുത്തെ ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ജീവൻ കൊടുത്ത് നേടിയെടുത്ത ശക്തിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഈ ടൈംസ് നൗ സർവേയിലൂടെ പുറത്തു വരുന്ന ആ ഒരു സീറ്റ്, നിങ്ങളുടെ ഒറ്റയ്ക്കുള്ള ശക്തി കാണിച്ചു നേടുന്ന ആ ഒരു സീറ്റ് എവിടെ ആകാമെന്നൊരു സൂചന അങ്ങേക്ക് തരാവുന്നതാണ്. എഴുപത് പ്ലസ് സീറ്റുകൾ ജയിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. എല്ലാ ഇപ്പൊ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പൂർണ്ണമായി പ്രഖ്യാപനം നടന്നിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നിട്ടില്ല, സ്ഥാനാർത്ഥി കൂടുതൽ രംഗത്ത് വന്നിട്ടില്ല. ആ സമയത്ത് ഇന്ന സീറ്റായിരിക്കും എന്ന് പറയുന്നതിന്റെ ഒരു അനുസരിച്ച് എല്ലാവർക്കും അറിയാത്തല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങി ജനങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ട് ചോദിച്ച് ഓരോ ഘട്ടഘട്ടമായി ജനങ്ങളിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് 71 സീറ്റും നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. അത് വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ തിരിച്ചെത്താം. ദയവായി ലൈനിൽ തുടരുക. ശ്രീ ഫക്രുദ്ദീൻ അലി, ഇപ്പോ ടൈംസ് നൗവിന്റെ ഇന്ത്യ ടി വി സീ വോട്ടർ സർവേ ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലങ്ങളാണ് നമ്മളിപ്പോ ഈ ചർച്ചയ്ക്ക് ആധാരമായി വരുന്നത്. രണ്ട് വശങ്ങൾ, ബംഗാളിലെ ഇടതുപക്ഷത്തിന്റെ ഒരു തിരിച്ചുവരവ് ഈ സർവേ പ്രവചിക്കുന്നുണ്ട്. കേരളത്തിൽ എൽ ഡി എഫ് അധികാരത്തിലേക്ക് എത്തും എന്ന് ഇന്നത്തെ നിലയ്ക്ക് സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ രണ്ട് ഫലങ്ങളെയും ഫക്രുദ്ദീൻ അലി എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
ഇന്ന് ഒരു ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഇതൊന്നല്ല, ഇത് 110 സീറ്റ് വരെ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയും ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് LDF. പിന്നെ സനാത്ത് തീർന്ന ഏതാണ്ട് വലിയ പ്രശ്നമില്ലാതെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഏതാനും ലിസ്റ്റുകളെ വരാനുള്ളൂ, അതിന് പ്രോബ്ലം ഒന്നുമില്ല. മാത്രമല്ല മുൻകാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ചെയ്യാത്തൊരു കാര്യം, കൃത്യമായ സാമുദായിക സമവാക്യങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കുക LDF അങ്ങനെ ചെയ്യണം, എങ്ങനെ ഇലക്ഷൻ ജയിക്കാൻ പറ്റുള്ളൂ, ഇത് ഭൂഷ്യ ഡെമോക്രസിയാ, അല്ലെ കോൺഗ്രസ് തന്നെ വെറുതെ ജയിച്ചോ വിനയ അഴിമതി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ എക്സ്പെക്ടേഷൻ അത്ര പോയിട്ടില്ല. ഈ പോയിന്റ് ഓഫ് ടൈമാണ് ഞാൻ പറഞ്ഞത്. എങ്കിലും പോലും ഫൈനൽ റിസൾട്ട് നമ്മൾ കരുതുന്നത് നല്ല പോരാട്ടം നടക്കും, ഒരു 80 സീറ്റ് വരെ കരുതുന്നത് നമ്മൾ പ്രതീക്ഷിച്ചു. ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് ഇവരും സർവേ പറഞ്ഞിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പം ഇടതുപക്ഷം കോൺഗ്രസിൻ്റെ 50-60 മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പല വലിയ ഇലക്ഷനും ഒക്കെ നടന്ന സമയത്ത്, അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഒരു എഡ്ജ് കോൺഗ്രസ്സിനായിരുന്നു. ഇതിൽ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഭരണ വൈകല്യങ്ങളെക്കാൾ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന പുതിയ രാഷ്ട്രീയ സമീപം, ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ്, അതിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. അതിന് മുൻപ് ബംഗാളിലെ കാര്യം തന്നെ എടുത്താൽ, ബംഗാളിൽ മമതാ ബാനർജി ഈ ഘട്ടത്തിൽ അധികാരത്തിനടുത്തേക്ക് എത്തും എന്ന് സർവേ പറയുന്നുണ്ടെങ്കിലും വളരെ താഴേക്കാണ് അവരുടെ സീറ്റുകളുടെ അവസ്ഥ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. 150 മുകളിൽ മാത്രമാണ്, 160 അടുപ്പിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ മറ്റ് സഖ്യകക്ഷികളും മറ്റുള്ളവരും കോൺഗ്രസും ഇടതുപക്ഷവും എല്ലാവരും കൂടി ചേരുമ്പോൾ ഏതാണ്ട് ഈ പറയുന്ന നമ്പറിനടുത്തേക്ക് മറ്റുള്ളവരും എത്തുന്നുണ്ട്. മമതയ്ക്കെതിരായി വിജയിക്കുന്നവരും എത്തുന്നുണ്ട്. അത് ആരുടെ നേരെയുള്ള ജനങ്ങളുടെ ദേഷ്യം തീർക്കലായിട്ട് വേണം കാണാൻ? സത്യത്തിൽ മമതയ്ക്കെതിരെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇടതുപക്ഷത്തിൻ്റെ അടുത്ത് തിരിച്ചു ഏതാണ്ട് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്നിട്ട് പോലെയുള്ള തിരിച്ചുവരാൻ എനിക്ക് തോന്നുന്നു. കാരണം വലിയ എക്സ്പെക്റ്റേഷൻസ് കൊടുത്തുകൊണ്ടാണ് മമത വന്നത്. മമത വന്നിട്ട് അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. CPM ഭരിച്ച സമയത്തുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഡിറ്റ്യൂറേറ്റ് ചെയ്തത്, ദിവസം പാലങ്ങൾ വീഴുന്നു, തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നു, ആളുകൾ റേപ്പ് ചെയ്യപ്പെടുന്നു, ഒന്നിനും ഒരു മാറ്റം വന്നിട്ടില്ല. അതേസമയം തന്നെ അവർ കഴിഞ്ഞ തവണ അവർ മാവോയിസ്റ്റുകളുടെ സഹായം വലിയ തോതിൽ നേടിയിരുന്നു. ഈ തവണ മാവോയിസ്റ്റുകളുടെ സഹായം വലിയ തോതിൽ അവർ ഇൻഡയറക്റ്റായിട്ട് കിട്ടിയിരിക്കുക. മാവോയിസ്റ്റ് നേതാവ് തന്നെ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ആ സപ്പോർട്ട് വൈസ് ചോദിക്കുക. കാരണം കഴിഞ്ഞ തവണ ഒരു അൺഹോളി അലയൻസ് അഗേൻസ്റ്റ് ലെഫ്റ്റ് ആയിരുന്നു, ഇത്തവണ ഹോളി അലയൻസ് അഗേൻസ്റ്റ് മമതാ ബാനർജി എന്ന രീതിയിലാണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. സ്വാഭാവികമായിട്ടും പക്ഷേ ഇടതുപക്ഷം കുറച്ച് കാര്യങ്ങൾ കൂടി, കാരണം ഇടതുപക്ഷത്തോട് ഇപ്പം നന്ദിഗ്രാമം അല്ലെങ്കിൽ സിംഗൂരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജനവികാരം, ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അതൃപ്തി, അതൊക്കെ ചെറിയ അളവ് നിൽക്കുന്നതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ആ രീതിയിൽ വരാൻ പറ്റാതെ, ഇന്ദിരാഗാന്ധി മുമ്പ് വന്ന പോലെ വരാൻ പറ്റില്ല എന്ന് ഈ സർവേ കാണിക്കുന്നത്. ഏതായാലും ഇടതുപക്ഷത്തോട് പൂർണ്ണമായ വിശ്വാസം നഷ്ടപ്പെടില്ല എന്നും, കറക്റ്റ് ചെയ്ത ഇടതുപക്ഷത്തെ സ്വീകരിക്കാമെന്നും, അതേസമയം തന്നെ മമതാ ബാനർജിക്കെതിരെയുള്ള ശക്തമായ അസംതൃപ്തി, പ്ലസ് ഒരു കാര്യം കൂടി ഉണ്ട്. ഞാനവിടെ വായിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ അവിടെ മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിംസിനിടയിൽ വരെ BJP അനുകൂലമായിട്ട് ഒരു ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു. 2014 ഇലക്ഷന് ശേഷം ഒരുപാട് അലിമാർക്ക് എൻ്റെ പേരുള്ള ആളുകളൊക്കെ അവിടെ BJP ബ്രാഞ്ച് സെക്രട്ടറിമാരെ അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ BJP ഈ ബീഫ് കഴിച്ചതിൻ്റെ ആളുകളെ തല്ലിക്കൊല്ലാൻ തുടങ്ങിയതുകൂടി BJP തനിനിറ എന്താണ്, CPM പറയുന്നതാണ് അല്ല ശരിയെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. അവർ തിരിച്ചു വന്നിരിക്കുന്നു. എന്തായാലും ടൈംസ് നൗ, ഇന്ത്യ TV, സി വോട്ടർ സർവേ ഫലങ്ങളാണ് ഇന്ന് ന്യൂസ് ആൻഡ് വ്യൂസിൽ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നത്. ബംഗാളിൽ ഇടതുപക്ഷം തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. മമതാ ബാനർജി അധികാരത്തിനടുത്തേക്ക് എത്തുന്നുവെങ്കിലും സീറ്റുകളിൽ വലിയ കുറവാണ് കാണിക്കുന്നത്. കേരളത്തിൽ LDF അധികാരത്തിലേക്ക് എത്തും. 86 സീറ്റ് LDFന്, 53 സീറ്റ് UDFന്, ഒരു സീറ്റ് നേടി BJP അക്കൗണ്ട് തുറക്കും എന്നും ഈ ടൈംസ് നൗ സർവേ പറയുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് M സന്തോഷ് ചേരുന്നു. സന്തോഷ്, എന്താണ് ഇപ്പോൾ നൽകാൻ പറ്റുന്ന മറ്റ് വിവരങ്ങൾ ഈ സർവേയുമായി ബന്ധപ്പെട്ട്? ലാല, ഈ സർവേയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, കഴിഞ്ഞ ആഴ്ചത്തെ കണക്ക് പ്രകാരമാണിത്. കേരളത്തിലെ ജനങ്ങൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു, ഏത് പാർട്ടിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായ സർവേയാണ് ഇപ്പോൾ ടൈംസ് നൗ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ നിലവിലെ മാനസികാവസ്ഥ പരിശോധിച്ചു നോക്കുമ്പോൾ അതിൽ ഒന്ന്, ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളത്. സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തരാണോ എന്നുള്ള ഒരു ചോദ്യം ഈ അഭിപ്രായ സർവേയുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ 21% പേർ മാത്രമാണ് സർക്കാരിന്റെ പ്രവർത്തനം തൃപ്തികരമാണ് എന്നുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതേസമയം 45.3% പേരും സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തൃപ്തരല്ല. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനം, കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം ഏത് രീതിയിൽ തിരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളത് നോക്കാം. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഈ പ്രവർത്തനത്തിലും 29% പേർ മാത്രമാണ് സംതൃപ്തരായിട്ടുള്ളത്, സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം 43.3% പേർ
മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തിൽ തൃപ്തരല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അഴിമതി കേരളത്തിലെ പ്രധാന ഒരു വിഷയമാണ് എന്നുള്ളത് ഈ സർവേയോട് പ്രതികരിച്ച കൂടുതൽ ജനങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അഴിമതി യു ഡി എഫിന് കേരളത്തിൽ കനത്ത തിരിച്ചടി ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി ടൈംസ് നൗ സർവേയിൽ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കനത്ത ഇടിവാണ് മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 45.8% വോട്ട് നേടിയിരുന്ന യു ഡി എഫ് അവരുടെ വോട്ട് ശതമാനം 41% കുറയുമെന്നും ഈ സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വാഭാവികമായും കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ജനങ്ങളിൽ നടത്തിയിട്ടുള്ള അഭിപ്രായ വോട്ടെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സർവേ ഫലം പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇലക്ഷന് വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിലവിൽ ഈ ഭരണവിരുദ്ധ വികാരവും അഴിമതിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളും യു ഡി എഫിന് കനത്ത തിരിച്ചടിയാകും. ബി ആർ എം ഷഫീർ കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഷഫീർ, അഴിമതിയാണ് വലിയ പ്രശ്നം, ഇതുവരെ നടന്ന സർവേ ഫലങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് ഇത് തന്നെയാണ്. അതായത് അഴിമതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങൾ ബാർകോഴ, സോളാർ തുടങ്ങിയ വിഷയങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ, ഒരുപക്ഷെ ഭൂമിദാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെ വരാം. എന്തായാലും ഈ സർവേ നടക്കുന്ന സമയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഭൂമിയുടെ കാര്യം ഒരുപക്ഷെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ ആകില്ല. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് കിട്ടേണ്ടതുമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ പെർഫോമൻസ് വളരെ മോശമാണ്. ഒപ്പം ശക്തമായ ഭരണവിരുദ്ധ തരംഗവും ഉണ്ടായിരിക്കുന്നു. ഡൽഹിയിൽ ഇപ്പോഴും അടി തീർന്നിട്ടില്ല. ഇതൊന്നും നിങ്ങളുടെ മനസ്സിലാക്കലുകളിൽ വരുന്നില്ലേ ഷഫീർ? ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും നിശ്ചയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികൾ അണിനിരക്കുമ്പോഴാണ്. ഇവിടെ ബഹുമാനായ ശ്രീ സമ്പത്ത് എം പി ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനറിയാം, ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യത്തെ ട്രെൻഡ് ബേസ് ചെയ്യപ്പെടുന്നത് സ്ഥാനാർത്ഥികൾ അണിനിരന്ന് അവരുടെ പിന്നെ കാഴ്ചപ്പാടുകളും അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും അതുമായി ബന്ധപ്പെട്ട വിശ്വാസികളാണ്. ഇവിടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ടൈംസ് നൗ പോലെ ഉള്ള ചാനലുകൾ ഇടതുപക്ഷത്തിന് ഏകപക്ഷീയമായി പിന്നെ വിജയം പ്രഖ്യാപിച്ചാൽ ഒരു കാര്യം ഈ കാര്യം ചർച്ചയിൽ നിന്ന് നമ്മൾ വഴിമാറി പോകാതിരിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഇപ്പൊ ടൈംസ് സ്റ്റവ് മാത്രമല്ല സർവേ ഫലങ്ങൾ പുറത്തേക്ക് വിടുന്നുണ്ട്. അവര് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോൾ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും എന്താണ് സംഭവിക്കുന്നതെന്ന് പഠിക്കാറുണ്ട്. ഇപ്പം നടത്തിയ പഠനത്തിലൂടെ കണ്ടെത്തിയത് ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്ഥാനാർത്ഥികൾ വരുന്നതനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഈ ഘട്ടത്തിൽ ഉള്ള ഒരവസ്ഥയനുസരിച്ച് നിങ്ങൾ കേരളത്തിൽ 53 ഒതുങ്ങും, 86 എൽ ഡി എഫിന്, ഒരു സീറ്റ് ബി ജെ പിക്കും കിട്ടും. ഇതാണ് അവസ്ഥ. നിങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തി ഇതിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തേണ്ടത് തന്നെയാണ്. നിങ്ങൾ നന്നാകണം, നിങ്ങൾ ഈ കാര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകണം. പക്ഷേ ഈ അവസ്ഥ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു ഏർപ്പാടും നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് സമിതിയിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് വരുന്നുണ്ടോ? അങ്ങേക്ക് ഉറപ്പുണ്ടോ? അല്ല, ഞാൻ സ്ഥാനാർത്ഥി നിർണ്ണയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണെങ്കിൽ ഇപ്പോൾ ഉത്തരം തരാം. ഒന്ന്, 82 സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ 75 സീറ്റുകളിലെ ഒറ്റ പേരിട്ട് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു. 5 സീറ്റുകളിൽ തർക്കമുണ്ടെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. തർക്കം ഒരു ജനാധിപത്യ പാർട്ടിയാണ്. നിങ്ങളുടെ സി പി എമ്മിന്റെ പാർട്ടിയെ പോലെ ഇന്നയാളാണ് സ്ഥാനാർത്ഥി അംഗീകരിച്ചില്ലെങ്കിൽ ഈ പാർട്ടി ഇന്നിടത്ത് എന്റെ മണ്ഡലത്തിലെ എം പി ആണ്. അതുകൊണ്ടാണ് ഞാൻ അത്ര സ്വാതന്ത്ര്യത്തോടെ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയാം, അപ്പോൾ ഒരു സ്ഥാനാർത്ഥി ഇന്നയാളാണെന്ന് പറഞ്ഞിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന ആള് മണ്ഡലം കമ്മിറ്റികളിൽ പോയി ഇന്നയാളിനെ അംഗീകരിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ ഷഫീറിന്റെ മുമ്പിൽ ഒരു കണക്കുകൂടി ഞാൻ വെക്കാം. ഇപ്പൊ 53 സീറ്റുകളിലാണ് യു ഡി എഫ് ജയിക്കുമെന്ന് സർവേ പറയുന്നത്. 70 സീറ്റുകളിൽ നിങ്ങൾ ഒരു തർക്കവും ഇല്ലാതെ ആളുകൾ വെച്ചു കഴിഞ്ഞു. ഈ 70 ഉം 53 കൂടെ ചേർന്നാൽ പോലും 123 ആയിട്ടുള്ളൂ. നിങ്ങൾ ജയിക്കാൻ പോകുന്ന സീറ്റുകളിലേക്ക് ഇനിയും സ്ഥാനാർത്ഥികളെ കാണേണ്ടതുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ 73 സീറ്റുകളിൽ കോൺഗ്രസ് ഫൈനലൈസ് ചെയ്തു, 20 സീറ്റുകളിൽ ലീഗ് നേരത്തെ ഫൈൻ ചെയ്തു. ഇനിയിപ്പോൾ കൊച്ചു ഘടകകക്ഷികൾ RSP ഉൾപ്പെടെ ജനതാദൾ ഉൾപ്പെടെയുള്ള കക്ഷികൾ 2-3 ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയല്ലാലേ, ഐക്യ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും വേണ്ട. CPM-ന്റെ അഖിലേന്ത്യാ അവകാശവാദം അവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം ഇതാണ്, ഈ സർവേയിൽ 53 സീറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ 70 സീറ്റിൽ നിങ്ങൾ കോൺഗ്രസുകാർ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ 80+ ആണ് നിങ്ങൾക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ പറ്റുന്നത്. ആ ബാക്കിയുള്ള
നിർണയത്തിലെ തർക്കങ്ങളാണ് ഡൽഹി വിട്ട് നിങ്ങളുടെ നേതാക്കൾക്ക് ഇപ്പോഴും കേരളത്തിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ നിർണയിക്കാൻ പോകുന്നത്. അതാണ് നിങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നത്. തൃപ്പൂണിത്തുറ പറയാൻ ഒതുക്കിയോ, അങ്കമാലി, കായംകുളം, പെരുമ്പാവൂർ, ഇതൊക്കെ നിശ്ചയിച്ചു. ഇതൊക്കെ നിശ്ചയിച്ചെടുത്തുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ. ഇനി ഞാൻ പറയാം, പെരുമ്പാവൂരിൽ മാത്യു കുഴൽ നടനെ വെട്ടി എൽദോസ് കുന്നപ്പള്ളി, ഈ തൃപ്പൂണിത്തുറയിൽ എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ? അടൂർ പ്രകാശന മണ്ഡലത്തിൽ കോന്നിയിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ? എന്താണ് പ്രശ്നം? 2001 ഒരു അനുഭവം ഞാൻ പറയാം. 2001 സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്തു. വടക്കേക്കരയിലും ആറന്മുളയിലും പേരാവൂരിലും സ്ഥാനാർത്ഥികൾ രഥത്തിൽ കയറി പ്രചരണം തുടങ്ങി. സ്റ്റിക്കറുകൾ എല്ലായിടത്തും പൊട്ടിച്ചു. നിങ്ങൾക്കറിയാം, അന്നത്തെ ലീഡർശ്രീ കെ കരുണാകരന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ഹൈക്കമാൻഡ് 3 സ്ഥാനാർത്ഥികളെ ഇതിനേക്കാൾ വഷളായ സാഹചര്യത്തിൽ മാറ്റി. അവർ 3 പേരും ജയിച്ചു വന്നു. ഞാൻ ഉദാഹരണം പറഞ്ഞത്, കേരളത്തിൽ സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനത്തെ 2 ആഴ്ചയാണ് ട്രെൻഡ് രൂപപ്പെടുക. ആ 2 ആഴ്ച കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണി ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്നാൽ ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് സമ്പത്ത് MP ഉള്ളതുകൊണ്ട് പറയാം, CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ സഖാവ് യെച്ചൂരി മത്സരം കടുപ്പമുള്ളതാണ്. മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് ചിലപ്പോൾ സത്യമാവാം, അല്ല ശരിയല്ലാതിരിക്കാം. പക്ഷേ ഒരു ദേശീയ ദിനപത്രത്തിൻ്റെ ഫ്രണ്ടിൽ കോളമായി വാർത്ത പുറത്തു വന്നു. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഇതുപോലെ ജനങ്ങൾക്കിടയിൽ ജനകീയനായ ജനങ്ങളുടെ കാര്യം, ശ്രീ ഷഫീർ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ വന്ന സർവേയിൽ കാണുന്നത് 21% പേർ മാത്രമാണ് ഈ സർക്കാർ ഇതുവരെ ചെയ്ത പ്രവർത്തികളിൽ തൃപ്തികരമെന്ന് പറയുന്നത്. 29% പേർ മാത്രമാണ് ശ്രീ ഉമ്മൻചാണ്ടിയിൽ തൃപ്തരായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ അതൃപ്തരായി കാണുന്ന കേരളമന്ത്രിയാണോ ജനങ്ങളുടെ കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന ജനകീയ നേതാവിനെതിരായി എന്താണ് പറയാൻ പറ്റുക? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഈ ഉമ്മൻചാണ്ടിക്കെതിരായി പറയാനുണ്ടോ? ഒന്ന് ഓർത്ത് വെക്കുക. അതിനുമുമ്പ് ഞാൻ ശ്രീ PS സലീം കൂടി ചേർന്നിട്ടുണ്ട്. ശ്രീ PS സലീം, അങ്ങയുടെ ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ കോന്നിയുടെ സമീപത്താണ് അങ്ങയുടെ പ്രവർത്തന മേഖല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയുള്ള DCC സെക്രട്ടറിമാരൊക്കെ പറയുന്നത് അടൂർ പ്രകാശ് അല്ല എങ്കിൽ കേരളം മുഴുവൻ ഇത് വ്യാപിക്കാൻ പോവുകയാണ് അവിടെ നിന്നുണ്ടാകാൻ പോകുന്ന തീപ്പൊരികൾ എന്ന്. അങ്ങ് അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ? ശ്രീ സലീം കേൾക്കുന്നുണ്ടോ? ഈ ചോദ്യം അദ്ദേഹം കേൾക്കാൻ സാധ്യതയില്ല. ശ്രീ ഡോക്ടർ സമ്പത്ത് ഓർത്തു വെച്ചോ, മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇത്രയും ആലോചിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ലേ? ഇവിടെ ഷഫീറിനാണ് മറുപടി വേണ്ടത്. അതെ, ഷഫീർ എൻ്റെ മണ്ഡലത്തിലെ ബഹുമാന്യനായ സമ്മതിദായകനാണ്. എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. അദ്ദേഹം ചർച്ചകളിൽ പങ്കെടുത്തു. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടി സാറ് ഉമ്മൻചാണ്ടിയോടുള്ള അദ്ദേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ വിധേയത്വം അദ്ദേഹം അങ്ങനെ വളരെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് വല്ലാതെ ഇങ്ങനെ പാദപൂജ ചെയ്യുന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, കേരളത്തിലെ ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരിൽ ഇത്രമാത്രം അഴിമതി കേസുകളിൽ പ്രതിയായ മറ്റൊരു മുഖ്യമന്ത്രിയില്ല. ഞാൻ അഴിമതി ആരോപണങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്. അഴിമതി ആരോപണങ്ങൾ, ഗൗരവമേറിയ അഴിമതി ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുകയും അന്വേഷണത്തെ നേരിടേണ്ടി വരുന്നതും പുറത്ത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചുള്ള അത്തരത്തിലുള്ള അതിൻ്റെ വകുപ്പുകൾ അനുസരിച്ച് കേസുകളെ നേരിടേണ്ടി വരുന്നതും അത്തരത്തിലുള്ള വിഷയങ്ങൾ വേറെ. ഇവിടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രമാത്രം അഴിമതി കേസുകളിൽ പ്രതിയാകേണ്ടി വന്ന, അഴിമതിയുമായി ബന്ധപ്പെട്ട് ഈ അഭിഭാഷകരുടെ വാക്കുകളിൽ പറഞ്ഞാൽ, ഈ പോലീസുകാർ സാധാരണ എഴുതുമ്പോൾ FIR എഴുതി കൊടുക്കുകയും അഭിഭാഷകരുടെ ഭാഷയാണ്, ഈ പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിൽക്കുക എന്നുള്ള നിലയിലേക്ക്. ഇവിടെ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഈ മുമ്പേ ഗമിച്ചിടുന്ന ഗോവധനുടെ പിന്നാലെ എന്നുള്ളതുപോലെ, അപ്പോൾ മുഖ്യമന്ത്രി നമ്പർ 1 അങ്ങനെയാണ് പോകുന്നത് എങ്കിൽ പിന്നെ നമ്പർ 2 നമ്പർ 3 ഇതിലൊന്നും ഒട്ടും മാറി നിൽക്കേണ്ടതായ കാര്യമൊന്നുമില്ല. ഒരു ഘടകകക്ഷിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്തു നിൽക്കേണ്ടി വരികയും ഇനിയിപ്പോൾ ഈ അവസാന നാളുകളിൽ തിരിച്ചു വന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടത്. അദ്ദേഹമായിരുന്നല്ലോ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഖജനാവ് സൂക്ഷിപ്പുകാരൻ. ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടക്കുന്നതായ തർക്കം, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരന് സീറ്റ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്, ഉമ്മൻചാണ്ടിയുടെ കീശ സൂക്ഷിപ്പുകാരന് സീറ്റ് കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത്, അദ്ദേഹത്തിന് വേണ്ടി ഇത്തരത്തിൽ പിന്നെ ഈ മറ്റു പലരോടും വളരെ ഈ ഡീലിംഗ്സ് പലരും നടത്തുന്ന മറ്റൊരു, ഞാൻ പേരെല്ലാം ഇവിടെ പറയുന്നില്ല സമയ ചുരുക്കം കൊണ്ട്, എല്ലാവർക്കും അറിയാം ആ പേരുകളെല്ലാം, സീറ്റ് കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത്, ഇത്തരത്തിലുള്ള തർക്കങ്ങളാണ് വാസ്തവത്തിൽ അദ്ദേഹത്തെ വല്ലാതെ ക്ഷുഭിതനാക്കുന്നതായിട്ടുള്ള ഒരു കാര്യം. ഇവിടെ ആദർശപരമായ ഒരു പ്രശ്നവുമില്ല ഷഫീറിൻ്റെ പാർട്ടിയിൽ. ആമാശയപരമായ പ്രശ്നങ്ങൾ മാത്രമേ
മാത്രമേ ഉള്ളൂ. പുതുതായി ചെറുപ്പക്കാർക്കും വനിതകൾക്കും സീറ്റ് വേണമെന്നവരെല്ലാം ആവശ്യപ്പെടുമ്പോഴും അപ്പൂപ്പന്റെ കാലത്ത് വോട്ട് ചെയ്തു, അച്ഛൻ്റെ അമ്മയുടെ കാലത്ത് വോട്ട് ചെയ്തു, എൻ്റെ കാലത്ത് വോട്ട് ചെയ്തു, എൻ്റെ മക്കളുടെ കാലത്തും വോട്ട് ചെയ്യാനായി തയ്യാറെടുത്ത പല ആളുകളും നിൽക്കേണ്ടതായ ഒരു സ്ഥിതിയിൽ തന്നെയാണ് അവിടെ ഉള്ളത്. വേറെ പ്രത്യേകിച്ച് ഒരു കാര്യം ഇവിടെ നടക്കാനായി പോകുന്നില്ല. കേരളത്തിൽ ഇതുപോലെ അഴിമതി എന്ത് ചോദിച്ചാലും പറയും. അവിടെ ഉദ്ഘാടനങ്ങളുടെ മാമാങ്കങ്ങളുടെ ഘോഷയാത്രകളും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ അടച്ചുപൂട്ടലിൻ്റെ ഉദ്ഘാടനം പോലും നടത്താൻ വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇതൊന്നും നടക്കാം. തിരുവനന്തപുരത്ത് ഇതാ ഇവിടെ തമ്പാനൂരിലൊരു ബസ് സ്റ്റാൻഡ് തന്നെ ഉണ്ടല്ലോ, അവിടെ എത്ര വണ്ടിക്കാ ഒന്ന് കയറാനും ഇറങ്ങാനും പറ്റുന്നത്. സർവേയിൽ കാണുന്ന രീതിയിൽ ഭരണവിരുദ്ധ തരംഗം ഉണ്ടാകാനുള്ള കാര്യങ്ങൾ അങ്ങ് നിരത്തി. ഈ അഴിമതിയാണ് ഇതിനകത്ത് മുകളിൽ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അഴിമതി എന്നത് ഞാൻ പറയാൻ കാരണം ഈ അഴിമതി കൊണ്ടുണ്ടാകുന്ന ദോഷം ഞാൻ ചോദിക്കട്ടെ. ഒരു രാഷ്ട്രീയം എല്ലാം മാറ്റിവെക്കുക, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ. ആർക്കും തർക്കമില്ലല്ലോ, രാഷ്ട്രീയക്കാർക്കും തർക്കമൊന്നുമില്ലല്ലോ ഇക്കാര്യത്തിൽ. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അർബുദത്തിൻ്റെതായ കണികകൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ വേരോടെ വലിച്ചു പറിച്ചെടുത്ത് കളയുകയും ചികിത്സ നടത്തുകയും ചെയ്യാതെ അത് വന്ന ചെറുതല്ലേ, ഒരു കുഴപ്പമില്ല, അതല്പമുള്ള ഏതാനും ചില വേരുകളല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ. നമ്മളിനി അങ്ങനെ ഒരു കാര്യത്തിന് എന്തിനാ ഒരു സർജറി നടത്തുന്നത്, മനുഷ്യ ശരീരത്തിൽ കത്തിവെക്കുന്നത് എന്തിനാണ്, അതിന് ഹിംസാത്മകമല്ലേ എന്നൊന്നും ആരും ചോദിക്കാറില്ല. ക്യാൻസർ ആണോ മുറിച്ചു മാറ്റുക അല്ലാതെ മറ്റൊരു കാര്യവുമില്ല. കേരളീയ സമൂഹത്തിൽ ഇതുപോലെ സർവകാര്യങ്ങൾക്കും അടി മുതൽ മുടി വരെ മുഴുവൻ വകുപ്പുകളിലും മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഈ വിധത്തിൽ അഴിമതി സർവത്ര വ്യാപിച്ചതായ മറ്റൊരു കാലമില്ല. ഇപ്പോൾ ചില ആളുകൾ പറയുന്നത് ഈ കറപ്ഷൻ ഇസ് ദ പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്നുള്ള നിലയിലേക്ക്, വികസനത്തിൻ്റെ ഭാഗമാണ്, അനിവാര്യ ഭാഗമാണെന്നുള്ളത്. രണ്ടാം യു പി എ ഗവൺമെൻറ്റിൻ്റെ അനിവാര്യമായ ദുരന്തത്തിലേക്ക് നയിച്ചത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 16-ാം ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പദവി പോലും ഇല്ലാത്ത നിലയിലേക്ക് കോൺഗ്രസ് എത്തപ്പെട്ടത് കോൺഗ്രസിൻ്റെ അഴിമതി കൊണ്ട് മാത്രമാണ്. കോൺഗ്രസുമായി തീരുന്നില്ല, ആ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കാൻ അത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ പലയിടങ്ങളിലും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു വിഷയം പലയിടത്തും. തമിഴ്നാട് സംസ്ഥാനത്ത് ഇപ്പോൾ കോൺഗ്രസും ഡി എം കെയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞവർ, പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നിരത്തിയവർ, രാജയാണ് കുഴപ്പം എന്ന് കോൺഗ്രസ് പറഞ്ഞു. ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി അറിഞ്ഞിട്ടാണ് എന്ന് തിരിച്ചു രാജ പറഞ്ഞു. ഇപ്പോൾ തമിഴ്നാട് സംസ്ഥാനത്തടക്കം ഉണ്ടായിട്ടുള്ള ദുര്യോഗം ഞാൻ ഈ പറഞ്ഞ കോൺഗ്രസ് ഇതെല്ലാം മൂടോടെ തകർന്ന് തരിപ്പണമാവണം എന്നുള്ള ആഗ്രഹത്തിലൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഉടലെടുത്ത ഒരു പ്രധാനപ്പെട്ട ദേശീയ രാഷ്ട്രീയ പാർട്ടി, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിലും വന്ന നേതാക്കന്മാരെല്ലാം ഇതിൽ കൂടിയാണ്, ആ ധാരയിൽ കൂടിയാണ് വന്നത്. അതിലിപ്പോഴും മതനിരപേക്ഷമായ കാഴ്ചപ്പാടുള്ള ഒട്ടനവധി പേരുണ്ട്. ഈ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ സുരേഷ് ബാബുവിനെ പോലെ തന്നെ ഇപ്പോഴും ചില വിശ്വസിക്കുന്ന ആദർശങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ധരിക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷെ അതിന് ഒരുപാട് അപവാദങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ ജീവിതമേ പാഴായിപ്പോയി, തെരഞ്ഞെടുപ്പിൽ ഒരു ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ പിന്നെ താനൊരു രാഷ്ട്രീയ പ്രവർത്തകനേ അല്ല എന്നുള്ള നിലയിലേക്ക്. ജനസേവനം എന്ന് പറഞ്ഞാൽ മരണം വരെ ആചാര വെടിമുഴക്കി എടുത്തു മാറ്റുന്നത് വരെയുള്ളതാണ് ജനസേവനം എന്നുള്ള കരുതുന്ന നിലയിലേക്ക്. ഇങ്ങനെയൊന്നും അല്ലാത്ത ഒരുപാട് നല്ല കോൺഗ്രസ്സുകാർ ഇപ്പോഴുമുണ്ട്. ചെറുപ്പക്കാരായിട്ടുള്ളവർ നിരവധി ആളുകളുണ്ട്. ഞാൻ ഷബീറിനെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്, നിരവധി ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും യുവതികളായിട്ടുള്ള വരും വളരെ പ്രായമേറിയവരും കോൺഗ്രസ്സുണ്ട്. പക്ഷേ ആ കോൺഗ്രസിൻ്റെ നല്ല സംസ്കാരത്തെ മുഴുവൻ നശിപ്പിച്ചത് പ്രധാനമായും അഴിമതിയാണ്. കേരളത്തിൽ അഴിമതി ഈ വിധത്തിൽ വ്യാപകമാക്കിയതിൻ്റെ ഉത്തരവാദിത്വം അത് എനിക്കാണ് തനിക്കാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് അപ്പടി അംഗീകരിച്ച കിരീടം. ഷഫീറിലേക്ക് വരുമ്പോൾ, ഷഫീർ, ഇത് നമ്മളൊരു ചർച്ചയിൽ രാത്രി 9 മണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ജയിക്കാനുള്ളൊരു വേദിയായിട്ട് എടുക്കേണ്ടതില്ല. ഇതിപ്പോൾ ഒരു സർവേ ജനങ്ങളുടെ മുമ്പിൽ ശാസ്ത്രീയമായി പോയി പഠിച്ച് വന്ന ഒരു സൂചന, ഇത് തെറ്റാം പക്ഷെ ഒരു സൂചനയാണ്, നിങ്ങളുടെ മുമ്പിൽ ഒരു സൂചന വരികയാണിപ്പോൾ. ഇതാ ഈ രീതിയിൽ ഈ സർക്കാരിൻ്റെ പുറത്ത് അഴിമതി ജനങ്ങൾ വലിയ വിഷയമായി കാണുന്നു, ജനവിരുദ്ധത, ഈ സർക്കാരിൻ്റെ ഭരണവിരുദ്ധത എന്നുള്ളത് ജനങ്ങൾ വലിയ കാര്യമായി എടുത്തിട്ടുണ്ട്. നിങ്ങളിത് പഠിക്കേണ്ട സന്ദർഭത്തിൽ നിങ്ങളിപ്പോൾ തർക്കിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അങ്ങ് പറഞ്ഞ വലിയ ആവേശത്തോടുകൂടി പറഞ്ഞ ഉമ്മൻചാണ്ടി സാർ തർക്കിക്കുന്നതും നിലപാടെടുക്കുന്നതും ആർക്കു വേണ്ടിയാണ്? ഇപ്പോൾ പോലും വിവാദങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഇന്ന് പോലും വന്നത് വാഗമണ്ണിൽ ഭൂമി കൊടുക്കുന്ന കാര്യത്തിലുണ്ടായ പുതിയ വിവാദമാണ്. അവിടെ കളക്ടർ എഴുതിയിരിക്കുകയാണ് പട്ടയത്തിൽ തിരുത്തൽ വരുത്താൻ പറ്റുമോ സാർ എന്ന് ചോദിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനോട് ചോദിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി റവന്യൂ വകുപ്പ് സമ്മർദ്ദം ചെലുത്തിയപ്പോൾ ഒരു കളക്ടർ എഴുതിയിരിക്കുകയാണ് അവിടെ. ഇത്തരത്തിൽ വന്ന തർക്കങ്ങൾ വിവാദ ഉത്തരവുകളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയല്ല അഴിമതിയാണ് എന്നുള്ളത് ജനങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഈ കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഈ
സൂചനകളെ കണ്ടില്ലെന്ന് നടിച്ച് ആരുടെ പക്ഷം പിടിക്കുകയാണ്? അപ്പൊ ഈ ഭൂമി വിവാദത്തിന്റെ വിഷയമാണ് ലാലിന് ഉത്തരം കിട്ടേണ്ടത് അല്ലേ? അതാണോ? അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരിൻ്റെ ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളിൽ ഇറങ്ങിയ ഭൂമി വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ഇഷ്യൂസുകളിൽ നിയമത്തിൻ്റെ ചില ക്ലോസുകളൊക്കെ ഗവൺമെൻറ് അനുകൂലമായിട്ടുണ്ട്. പക്ഷേ ഒരു ജനങ്ങളിൽ ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ ആദ്യം പ്രതികരിച്ചത് കേരളത്തിലെ KPC പ്രസിഡന്റാണ്. ഇവിടെ CPMന്റെ പ്രതിപക്ഷ നേതാവ് CPM പാർട്ടിയും ഇടപെട്ട് അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായി നിർത്താൻ വേണ്ടി നല്ല ഇമേജ് ഉണ്ടാക്കിത്തരാം. KPC പ്രസിഡന്റ് ഇങ്ങനെ ഇടപെട്ടു എന്ന് പറയുമ്പോൾ ജനങ്ങൾ വിചാരിക്കുക എന്താണ്? കോൺഗ്രസ് ഇടപെട്ടു. ഈ ഭരിക്കുന്ന സർക്കാർ ഒറ്റപ്പെട്ട ശബ്ദമാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അവിടെ കേട്ടില്ല. എന്താണ് മുഴുവൻ ഉത്തരവുകൾ റദ്ദിയപ്പെട്ടില്ലേ? KPCC പ്രസിഡന്റ് പറയുന്നിടത്ത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി യോജിക്കാത്തത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ എവിടെ യോജിക്കായിരുന്നത്? ഡൽഹിയിലെ സ്ഥാനാർത്ഥി നിർത്തിയ വിഷയമല്ല, കരുണ എസ്റ്റേറ്റ് വിഷയത്തിൽ KPCC നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് ഓർഡറുകൾ പിൻവലിക്കപ്പെട്ടില്ലേ? ഈ വിഷയം